ബലമാം കാൽമുട്ടുകൾ ഉള്ളവരാണ് ഞങ്ങൾക്ക് ആത്മബലം അങ്ങു മാത്രമാണ് പാപങ്ങളിൽ ഇസ്രായേലിലെ മൂന്നാമത്തെ രാജാവായിരുന്ന ശോളമൻ വലിയ ജ്ഞാനത്തിന്റെ ഉടമയായിരുന്നു. ഒരിക്കൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് നിനക്കെന്താണ് ഞാൻ നൽകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോകുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. അതിന്റെ ഫലമായി അക്കാലത്തുണ്ടായിരുന്ന എല്ലാവരെയും കാൾ ജ്ഞാനം ദൈവം ശോളമന് നൽകി. 3000 പഴഞ്ചൊല്ലുകളും 1005 ഗാനങ്ങളും ശോളമന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. എന്ന് മാത്രമല്ല, അക്കാലത്തെ ഏറ്റവും നല്ല ഭരണാധികാരികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, പൂർണ്ണഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്ന ദാസന്മാരോടുള്ള ഉടമ്പടി പാലിക്കുകയും അനന്ത സ്നേഹം അവരുടെ മേൽ ചൊരിയുകയും ചെയ്യുന്ന അങ്ങയെപ്പോലെ ആകാശത്തിലും ഭൂമിയിലും വേറൊരു ദൈവമില്ല എന്നു പറഞ്ഞ് പ്രാർത്ഥിച്ച ശോളമൻ പിന്നീട് ജീവിതത്തിൽ വഴിതെറ്റുകയാണ്. ലോകമോഹങ്ങളും അധികാരവും അഹങ്കാരവും അദ്ദേഹത്തെ ദൈവപാതയിൽ നിന്നും മാറ്റി നടത്തി. അതിൽ നിന്നും ഒരു തിരിച്ചുവരവില്ലാതെ ഒടുവിൽ അദ്ദേഹം മരണമടയുകയും ചെയ്യുന്നു. ശോളമനെ പോലെ ഒരു കാലത്ത് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരായിരുന്നിരിക്കാം നമ്മൾ. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ലോകമോഹങ്ങളിലും സമ്പത്തിലും സുഖത്തിലും മനം മയങ്ങി നമ്മൾ ദൈവത്തിൽ നിന്ന് അകലെയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരിക. കാരണം നമ്മളെ സംബന്ധിച്ച് ഉത്ഥാനം ഒട്ടും അകലെ. സന്തോഷം താ സന്താപം നീ.